ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എൻ്റർടൈനിങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ മനോഹരമായ സ്റ്റോറിയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കേൾക്കുക. ഇഷ്ടമായ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ജ്വാലയുടെ അർദ്ധനഗ്ന ശരീരത്തിലേക്ക് ബാത്റൂമിലെ ഷവറിലെ വെള്ളം ഒരു പുതുമഴയായി പെയ്തിറങ്ങി. മൂർദാവിലൂടെ ഒലിച്ചിറങ്ങിയ ജലകണങ്ങൾ അവളുടെ ശരീരത്തെ അടിമൂടി കുളിരണിയിച്ചു. ഇരു കൈകൾ കൊണ്ടും ആ വെള്ളത്തുള്ളിലെ തട്ടിത്തെറിപ്പിച്ച് ഒരു ചെറിയ മൂളിപ്പാട്ടിൻ്റെ അകമ്പടിയോടുകൂടി അവൾ ചുവടുവെച്ചു. ബാത്റൂമിലെ ചില്ലി ജാലകത്തിൽ കൂടി പുറത്തോട്ട് നോക്കിയപ്പോൾ ബെഡിൽ അക്ഷമനായി ഇരിക്കുന്ന ഹേമന്തിനെയാണ് അവൾ കണ്ടത്. ഒരു കൈകൊണ്ട് അവൾ ബാത്റൂമിൻ്റെ അടുത്തേക്ക് ഹേമന്തിനെ മാടി വിളിച്ചു. എന്നിട്ട് ആ ചില്ല് ജാലകത്തിൽ അവൾ ചൂണ്ടുവിരൽ കൊണ്ട് ഐ ലവ് യു എന്നെഴുതി ഒരു ഹാർട്ടിൻ്റെ ചിത്രം വരച്ച് എന്നിട്ട് അതിന് താഴെ ഗ്ലാസ്സിൽ ഒന്ന് അമർത്തി ചുംബിച്ചു. മറുപുറത്ത് നിന്ന് അവളുടെ വിറകൊള്ളുന്ന ചുണ്ടുകൾ ഹേമന്തും ഒന്ന് അമർത്തി ചുംബിച്ച് ഗ്ലാസ്സിലെ മഞ്ഞുതുളികൾ അവൻ പതിയെ നുകർന്നു. ജാല, കം ഓൺ, എത്ര നേരമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ഹേ, ഒന്ന് അടങ്ങ് മാഷേ, ഒരു 5 മിനിറ്റ് ദാ വരുന്നു. ജ്വാല ബാത്റൂമിലെ ഹാങ്ങറിൽ നിന്ന് ടവലെടുത്ത് അവളുടെ ശരീരത്തിലെ ജലകണങ്ങൾ ഒപ്പിയെടുക്കുന്നത് ഹേമന്ത് ആർത്തിയോടെ നോക്കി നിന്നു. ഒടുവിൽ മാറോട് ചേർത്ത് ടവൽ അവളുടെ ശരീരത്തെ വലം വെച്ച് കെട്ടി അവൾ ബാത്റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ഈർന്നടഞ്ഞ കാർക്കൂന്തലിൽ നിന്നും വെള്ളത്തുള്ളികൾ നിലത്ത് വീണ് ചിതറിത്തെറിച്ചു. അവളുടെ വെള്ളിക്കൊലസിൻ്റെ മധുര സംഗീതം ഹേമന്ത് കൊതിയോടെ കാതോർത്തു. ദാഹിക്കുന്ന ശരീരവുമായി ജ്വാല ഹേമന്തിൻ്റെ മുൻപിൽ വന്നു നിന്നു. അവൻ അവളുടെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ച് ആ മുടിയിഴകൾ പതിയെ മാറ്റി കഴുത്തിൻ്റെ പുറകിലെ ഒന്ന് അമർത്തി ചുംബിച്ചു. ജ്വാല, ജ്വാലയുടെ കണ്ണുകൾ പാതി കൂമ്പി അടഞ്ഞു. അവളിൽ നിന്നും ഒരു നേർത്ത നിശ്വാസം പുറത്തോട്ട് വന്നു. ആ ഹേമൻ, വീണ്ടും അവളുടെ കാതിൽ അവൻ പതിയെ ഒന്ന് കടിച്ചു. ഒരു കുഞ്ഞു സ്വർണ്ണ മത്സ്യം പോലെ ജ്വാല ഹേമന്തിൻ്റെ കയ്യിൽ കിടന്ന ആ സ്നേഹലാളനങ്ങൾ ഏറ്റുവാങ്ങി. അല്പസമയത്തിന് ശേഷം അവളെ അവൻ ബെഡിലേക്ക് വലിച്ചിട്ട് രാസകിളികളിൽ മുഴുകി. ശരീരത്തിലെ ഓരോ ഭാഗത്തും ഹേമന്ത് വെല്ലോടിക്കുമ്പോൾ ഒരു ചോണിനുറുമ്പ് അരിച്ചിറങ്ങുന്ന ഒരു സുഖം അവൾക്ക് അനുഭവപ്പെട്ടു. ടവലിൻ്റെ ഒരറ്റം പാതി തുറന്ന് അവൻ അവളുടെ നഗ്നമേനി ആസ്വദിച്ചു. നാണത്താൽ അവളുടെ കുഞ്ഞുമുഖം ഒരു പൂവാകെ പൂത്തുലഞ്ഞു. അവൻ അവളുടെ കരിമേഷി കണ്ണിലേക്ക് തന്നെ നോക്കിക്കിടന്നു. എന്താ ഹേമന്ത് ഇങ്ങനെ നോക്കുന്നത്? എന്നെ ആദ്യമായി കാണുന്ന പോലെ. എന്തു, തന്നെ എത്ര കണ്ടാലും മതി വരാത്ത പോലെ. ആ, ഇതെന്താ ഇപ്പോൾ ഇങ്ങനെ മാഷേ? ഇനി പ്രേമം മൂത്ത് ഇയാളെന്നെ കെട്ടണമെന്ന് പറയോ? ദേ പാവം, ഒരു കെട്ടിയവനും രണ്ട് കുഞ്ഞുങ്ങളും അനാഥരാവുമേ. ഹേമന്ത് ഉറക്കി ചിരിച്ചു. എൻ്റെയും വിവാഹത്തിന് മുമ്പാണ് തന്നെ ഞാൻ കണ്ടുമുട്ടുന്നെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു. ഇതിപ്പോൾ അത് പറ്റില്ലല്ലോ, നമ്മൾ രണ്ടുപേരും ലോക്കായില്ലേ. ജ്വാല ഹേമന്തിനെ മാറി തല ചായച്ചുകൊണ്ട് കുലുങ്ങിച്ചിരിച്ചു. അതിനെന്താണോ, തനിക്ക് കാണാൻ തോന്നുമ്പോൾ ഒക്കെ ഞാൻ ഓടി വരുന്നില്ലേ നിൻ്റെ അടുത്തേക്ക്? അതെ, അതാണ് ആകെയുള്ളൊരാശ്വാസം. അത് നിന്നോടുള്ള ദിവ്യപ്രണയം കൊണ്ടൊന്നല്ല കേട്ടോ, എന്നിലെ സ്ത്രീയെ തൃപ്തിപ്പെടുത്താൻ നിനക്ക് മാത്രമേ കഴിയൂ എന്ന് എൻ്റെ തിരിച്ചറിവാണ് വീണ്ടും വീണ്ടും നിൻ്റെ അടുത്തേക്ക് എത്താൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. നിനക്ക് മടുത്തോ അയാളുടെ കൂടെയുള്ള ജീവിതം, നിൻ്റെ ഭർത്താവിൻ്റെ? അവൻ ചോദിച്ചു. മടുപ്പ്, പല രാത്രികളും എനിക്കത് തോന്നിയിട്ടുണ്ട്. സ്വന്തം കാര്യം നടക്കണം എന്നല്ലാതെ ഇന്നേ വരെ എന്നിലും ഒരു പെണ്ണുടൽ ഉണ്ടെന്ന് അയാൾ തിരിച്ചറിഞ്ഞിട്ടില്ല. പലപ്പോഴും ഒരു തെരുവ് വേശ്യയുടെ മനോഭാവത്തോടു കൂടിയാണ് ഞാൻ അയാളുടെ അടുത്ത് കിടക്ക പങ്കിടുന്നത്. എന്നെ സ്ത്രീ ശരീരത്തെ തൃപ്തിപ്പെടുത്തിയത് നീ മാത്രമാണ്. നിന്നിലെ ആ കഴിവ് അങ്ങേർക്ക് ഇല്ലാതായി പോയടോ? ഒരു പക്ഷേ ജ്വാല, നിന്നെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ എൻ്റെ അമൃതം മാത്രമേ എൻ്റെ ജീവിതത്തിലുണ്ടാവൂ. മറ്റൊരു പെണ്ണിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും ആവില്ലായിരുന്നു. യാ, ഞാൻ അത് ചോദിക്കാൻ മറന്നു, നിൻ്റെ അമൃതം എന്ത് പറയുന്നു? അവൾക്ക് സുഖം കാരണം ഞാനാണ് അവളുടെ ലോകം എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. ഒരു പൊട്ടി പെണ്ണാണ്, അതല്ലേ ഓരോ മാസം ബിസിനസ് ടൂർ എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് മുങ്ങുന്നത്. അക്കാര്യത്തിൽ നീ ലക്കിയാണ് ഹേമന്ത്. നിന്നെ മനസ്സിലാക്കുകയും ജീവനതുല്യം സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ഭാര്യയെ നിനക്ക് കിട്ടിയില്ലേ? അത് ശരിയാ, അക്കാര്യത്തിൽ ഞാൻ വളരെ ലക്കിയാണ്. അതെ, ഇങ്ങനെ സംസാരിച്ചാൽ മതിയോ? ഇന്നത്തെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ നാളെ രാവിലെ ഞാനങ്ങ് പോവും. ഷോ, ആ കാര്യം ഞാനങ്ങ് മറന്നു. അവൻ വീണ്ടും ആർത്തിയോടെ ജ്വാലയുടെ ശരീരത്തിലേക്ക് വീണു. അപ്പോഴാണ് ബെഡിൻ്റെ ഒരു സൈഡിൽ കിടന്ന ഹേമന്തിൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അമൃതയുടെ പേര് ഡിസ്പ്ലേയിൽ തെളിഞ്ഞു വന്നു. ജ്വാല, ഒരു മിനിറ്റ്, ഞാൻ ഈ ഫോണൊന്ന് എടുക്കട്ടെ. അവൾ അമൃത. ആ, ഓക്കെ ഓക്കെ. ഹലോ, എന്താ മോളൂസി?
ഏട്ടൻ ഇന്ന് വരുമോ? രണ്ട് ദിവസമല്ലേ പോയിട്ട്. അയ്യോ മോളെ ദിവസേ, ഇന്ന് വരാൻ പറ്റില്ല, നാളെ ഒരു ഉച്ച ആകുമ്പോഴേക്കും എത്താം. ഇന്നാണ് ഫൈനൽ മീറ്റ്. അതാ. ആ ശരി ഏട്ടാ, ഞാൻ ഇന്ന് വരുമെന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. ഏട്ടൻ ജോലിയെല്ലാം തീർത്തിട്ട് പതിയെ വന്നാൽ മതി. ഓക്കെ ശരി മോളെ ദിവസേ, ഞാൻ ഫ്രീ ആകുമ്പോൾ വിളിക്കാം. ഓക്കെ ശരി ഏട്ടാ. മറുപുറത്ത് അമൃത ഫോൺ കട്ട് ചെയ്തു. അമൃതയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന ആകാശ് ഇതൊക്കെ കേട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. അമൃതയുടെ കാമുകൻ. അമൃത ആകാശിൻ്റെ മുടിയിഴകളിൽ പതിയെ തലോടി എന്നിട്ട് പറഞ്ഞു, നിനക്ക് ഇനി നാളെ രാവിലെ പോകാം, അങ്ങേ ഇന്ന് വരില്ല. പാ ഒരു പൊട്ടന, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. ഹാ നിൻ്റെ ഭാഗ്യം, നിനക്ക് ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയല്ലോ. ഇനി ഈ ബിസിനസ് ടൂറ് രണ്ട് ദിവസം എന്നത് അങ്ങനെ ഒരാഴ്ച ആക്കി കൂടെ പുല്ല്. അയ്യടാ ചെക്കൻ്റെ ഒരു പൂതി, കട്ട് നിന്ന് കട്ട് നിന്ന് പെരുങ്കളനായല്ലേ. അതിൻ്റെ ഒരു സുഖമൊന്നും വേറെയാടോ അല്ലേ? ആ പറഞ്ഞത് സത്യം. അപ്പോൾ ഇന്നത്തെ ദിവസം കൂടി നമുക്ക് അടിച്ചു പൊളിക്കുന്നു. നിക്ക് ആദ്യം ഇന്ന് വീട്ടിൽ വരില്ല എന്ന് ആ ശവത്തിനൊന്ന് വിളിച്ചു പറയട്ടെ. നീ അപ്പോഴേക്കും ആ വിസ്കിയിൽ ഒന്ന് ഒരെണ്ണം എടുത്ത് ഒഴിച്ചു വയ്ക്ക്. ആകാശ് ഫോണെടുത്ത് ഇന്ന് താൻ വരില്ല എന്ന കാര്യം വളരെ വിശ്വസനീയമായി സ്നേഹത്തോടെ ഭാര്യ അറിയിച്ചു. അപ്പോഴേക്ക് അമൃത ഓരോ പെഗ് വിസ്കിയുമായി ബെഡിൻ്റെ അരികിലെത്തി. ഇരുവരും അത് ആസ്വദിച്ചു നിൽക്കുന്നു. ആകാശ് അമൃതയെ തൻ്റെ കരവലയങ്ങളിൽ ബന്ധിതയാക്കി അവളെ സ്നേഹസ്പർശത്തിൽ പുളികൃതയാക്കി. ഇവിടെ സത്യത്തിൽ ആരാണ് ചതിക്കപ്പെടുന്നത്? മറ്റൊരാളുടെ സുഖം തേടി പോകുന്ന സ്ത്രീയോ അതോ പുരുഷനോ? ഒരു കയറ്റമുണ്ടിൽ ഒരു ഇറക്കമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സമാന്തരമായ ഒരു ജീവിതം ഒരു സ്ത്രീക്കും പുരുഷനും ലഭ്യമല്ല. പിന്നെ ഒരു പുരുഷനാവാം എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീക്കും ആയിക്കൂടാ? അതല്ലേ സമത്വം. അല്ലാതെ പൊരിച്ച മത്തിയും വറുത്ത ചിക്കനും പീസിലെ ഒന്നുമല്ല സ്ത്രീ സമത്വം ഇരിക്കുന്നത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും, അത് സ്ത്രീ ആയാലും പുരുഷനായാലും. ഇതേപോലെയുള്ള സംഭവങ്ങൾ പല പല കുടുംബങ്ങളിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു വസ്തുതയാണ്. അത് കഥാരൂപത്തിൽ കഥാകാരി എഴുതിയിരിക്കുകയാണ്. അത് നിങ്ങൾക്കായി ഷെയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ കഥ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോയ്ക്ക് കാത്തിരിക്കുക. അതുവരേക്കും ബൈ.